ज्ञानांजनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं दधाति स्वपदांतिकं। वन्देहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिकाकांत राधाकांत नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। पांचाकल्पतरुभ्यश्च कृपा सिंधुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। ओम विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताक स्वामिनिधिनामिने नमाचार्यपादाय निताय कृपप्रदायिने गौरकथाधामदाय नगरग्रामधारिणे। नमाम विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिधिनामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्यदेशधारिणे। श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। श्री वृंदावन यात्रा की जय। श्री सद्गोस्वामी की जय। जगद्गुरु श्रील प्रभुपाद की जय। पिताई और प्रेमानंदे हरि हरि बोल। हरे कृष्णा। കഴിഞ്ഞ ആഴ്ച പോയ സ്ഥലങ്ങൾ ഒന്നൂർ പെട്ടെന്ന് കൂട്ടിച്ചിട്ട് കാണാം. വൈദൽ പ്രഭു കാണുന്നുണ്ടോ അല്ലേ? ഓക്കെ, നമ്മളിവിടേക്ക് പോയി. ആദ്യം പോയത് കെ സി ഘാട്ട്. അവിടെ നിന്ന് നേരെ അവിടെ ദർശനമൊക്കെ ചെയ്തു. ഞാൻ കുറച്ച് ഓട്ടിച്ച് പോവാം. അവിടെ യമുനയൊക്കെ ദർശനം ചെയ്തു. അവിടുത്തെ ഒരു മാതാജിയെ 50 വർഷത്തേക്കുള്ളിലായി അവിടെ ദൂരം ചെയ്തുകൊണ്ടിരിക്കുന്ന മാതാജി നമ്മൾ ദർശനം ചെയ്തു. കാണാത്തവർക്ക് എനിക്ക് ഒന്നുകൂടെ നേരിട്ട് കാണാം. ഈ മാതാജി അവിടെ 12 വയസ്സ് ഉൾട്ടെ അവിടെ ജപം ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാതാജി. മാതാജി ദർശനം ചെയ്തു. അവിടെ നമ്മൾ നേരെ പോയി ശൃംഗാരവട്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോയി ജാരുമണ്ഡൽ. ഞാൻ ഇനി ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ ആൻസർ ഒന്നും പറയുന്നില്ല ആരും. ഓക്കെ, കുഴപ്പമില്ല, പെട്ടെന്ന് ഓടിച്ചു പോവാം. എന്തായാലും സമയമില്ല. ജാരുമണ്ഡലിൽ എന്താണ് ലീല നടന്നത് ആരെങ്കിലും ഒരാൾ പറയാൻ പറ്റുമോ? രാധാറാണിയും ഗോപികമാരും കരഞ്ഞു സ്ഥലം. ഇവിടെയാണ് എന്ത് നടന്നത്? ഗോപീഗീതം പാടിയത് ഈ ശൃംഗാരവട്ട് ജാരുമണ്ഡൽ ഈ ഏരിയയിലാണ് ഗോപീഗീതം. എന്താണ് ഗോപീഗീതം? ജയതി തേ ദീകം. നമ്മളൊന്ന് വായിച്ചില്ല അത്. അതൊക്കെ ദർശനം ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ശൃംഗാരവട്ടിനകത്തുള്ള നിത്യാനന്ദപ്രഭു വന്ന് ഇരുന്ന ആ സ്ഥലം, ശൃംഗാരവട്ടില് നിത്യാനന്ദപ്രഭു വന്നിരുന്ന ആ സ്ഥലം അവിടെ അവിടെയാണ് നമ്മൾ അടുത്ത് പോകാൻ പോകുന്നത്. ഇതാ നമ്മൾ എത്തിയിരിക്കുകയാണ് നിത്യാനന്ദ പ്രഭുവിന്റെ വീട്. ഫൈദൽ പ്രഭു ഇവിടെ പോയിട്ടുണ്ടോ ഈ സ്ഥലത്ത്? പ്രഭു ഇവിടെ നിത്യാനന്ദ പ്രഭുവിന്റെ ദണ്ഡൊക്കെ ഉണ്ട്, കണ്ടുണ്ടോ ഈ വീടിനകത്ത്? അത് നമ്മളകത്ത് പോയി ചുമ്മാ പോയാൽ കാണാൻ പറ്റില്ല. അവരോട് പോയി ഈ ബാബാജിയെ കണ്ട് ചോദിക്കണം, എന്നാലേ അതേ പറയുള്ളൂ.
അല്ല ഇദ്ദേഹം ഈ ബാബാജിയാണ് നിത്യാനന്ദ പ്രഭുവിന്റെ പതിനൊന്നാമത്തെ പരമ്പരയിലെ പതിനൊന്നാമത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തില് ഒരു അംഗമാണ്. ആലോചിച്ചോ, നിത്യാനന്ദ പ്രഭു ആൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അവധൂത് സന്യാസിയായിരുന്നു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ് ഈ കല്യാണം കഴിക്കാം, ഇദ്ദേഹം കല്യാണം കഴിച്ചാലും അവധൂത് സന്യാസിയാണ്, അദ്ദേഹത്തിന് ഒന്നിനോട് ആസക്തി ഇല്ല, സാക്ഷാത് ഭഗവാനാണല്ലോ. അങ്ങനെ നിത്യാനന്ദ പ്രഭു കല്യാണം കഴിക്കും. രണ്ട് പത്നിമാര്, അതിൽ ജാനവി മാത എന്നൊരു പത്നി, മറ്റേത് വസുധ. അങ്ങനെ ജാനവി മാതാവിന്റെ പുത്രനാണ് വീരഭദ്രൻ, അദ്ദേഹം പൂജിച്ച വിഗ്രഹമാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. ഈ വൃക്ഷത്തിന് താഴെയിരുന്നാണ് നിത്യാനന്ദ പ്രഭു വൃന്ദാവനിൽ വന്നപ്പോ, ഈ വൃക്ഷത്തിന് താഴെയിരുന്നാണ് ഭഗവാൻ ജപിച്ചിട്ട് ഭഗവാൻ ധ്യാനിച്ചത്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഓരോ രോമങ്ങളും പൊങ്ങി വരും, കണ്ണി കൂടെ ഇങ്ങനെ ധാരധാരയായി കണ്ണീര് വരും. അദ്ദേഹം ഈ സ്ഥലത്ത് ഭൂമി കടന്ന് ഉരുളും, കാരണം ഇത് തന്നെയാണ് ശൃംഗാര വട്ട്. അപ്പോ ഇവിടെ കടന്ന് നിത്യാനന്ദ പ്രഭു ഓടിച്ചാടി ഭജനയൊക്കെ ചെയ്ത് ഭയങ്കര ആനന്ദ നൃത്തമൊക്കെ ചെയ്ത് രാത്രിയൊന്നും ഉറങ്ങൂല, ഉറങ്ങാതിരുന്ന് ഫുൾ ടൈം ധ്യാനം ചെയ്തുകൊണ്ടിരിക്കും, ജപം ചെയ്യും. അങ്ങനെ വളരെ പവിത്രമായ സ്ഥലമാണ് ഈ സ്ഥലം. നിത്യാനന്ദ പ്രഭു ജന്മമാ ഗോർസുന്ദർ. നിത്യാനന്ദ പ്രഭു നടുക്ക് ജാനകി മാത, അപ്പുറത്ത് ഇപ്പുറത്ത് ചൈതന്യ മഹാപ്രഭു. ആ കൊച്ചു വിഗ്രഹത്തിന്റെ കാര്യമാണ് അവിടെ പറയുന്നത്. പ്രഭുനെ വീരചന്ദ്ര പ്രഭു എന്ന് വെച്ചാൽ നിത്യാനന്ദ പ്രഭുവിന്റെ പുത്രൻ, അദ്ദേഹം പൂജിച്ച വിഗ്രഹമാണ്. വീരചന്ദ്ര പ്രഭുവിനെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും വായിച്ചതായിട്ടോ വല്ല ഓർമ്മയുണ്ടോ? ചൈതന്യ ചരിതാമൃതത്തില് ആദി ലീലയില് പതിനൊന്നാമത്തെ അധ്യായം അതിൽ എട്ടാമത്തെ ശ്ലോകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ശ്രീ വീരാദ്രി ഗോസാനി, ബംഗാളിയാണ് ഇതൊക്കെ. ആഫ്റ്റർ നിത്യാനന്ദ പ്രഭു ദി ഗ്രേറ്റസ്റ്റ് ബ്രാഞ്ച് ഈസ് വീരഭദ്ര ഗോസാനി, ഹു ആൾസോ ഹാസ് ഇന്യൂമറബിൾ ബ്രാഞ്ചസ് ആൻഡ് സബ് ബ്രാഞ്ചസ്. ഇറ്റ് ഈസ് നോട്ട് പോസിബിൾ ടു ഡിസ്ക്രൈബ് ദം ആൾ. ഈ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിന്റെ ആ പരമ്പരയെ കുറിച്ച് വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ് ചരിതാമൃതത്തിൽ. നിത്യാനന്ദ പ്രഭു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വലിയൊരു ശാഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീരഭദ്ര ഗോസാവിയാണ്. Although Veerabhadra Gosai was the supreme personality of Godhead, he presented himself as a great devotee. And although the supreme Godhead is transcendental to all Vedic injunction, he strictly followed the Vedic ritual. Adhev Sakshat Bhagavan Dhaniyana. Adhita Shravadri Varayana Sakshat Chaitanya Mahaprabhu Dhaniyana Veerabhadra Gosai at Bhumi Lavadrishad. He is the main pillar in the hall of devotional service erected by Sri Chaitanya Mahaprabhu. He knew within himself that he acted as the supreme lord Vishnu, but externally he was prideless. Adeyathan ariyamayirunnu njan thanneyanu Mahavishnu ennu, pakshe porathu adeyam kaanichilla. It is by the glorious mercy of Sri Veerabhadra Gosani that people all over the world now have the chance to chant the names of Chaitanya and Nityananda. Nammal innu Mahaprabhuvinte Nityananda Prabhuvinte okke naamam bhoomil ariyan kaaranam ee Veerabhadra Gosani ullondana, kaarana adeyamaanu ചൈതന്യ നിത്യാനന്ദ പ്രഭു ഒക്കെ പോയതിനു ശേഷം ഈ ഭൂമിയിൽ പ്രചരണം ചെയ്തത് അദ്ദേഹമൊക്കെയാണ്. അപ്പൊ അദ്ദേഹം പൂജിച്ച വിഗ്രഹമാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ലക്ഷ്മി നാരായണ വിഗ്രഹമാണ്. ഇത് എത്രയോ വർഷം പഴക്കമുള്ളത്. നാരായണന്റെ മടിയില് ലക്ഷ്മി ദേവി ഇരിക്കുകയാണ്. താഴെ കാണുന്നതെല്ലാം സാളഗ്രാമം, ബ്ലാക്ക് കളർ കണ്ടോ, കറുത്ത കളറിൽ. കാർത്തിക മാസം അവിടെ പോയി ദർശനം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ദർശനം ചെയ്യാം കേട്ടോ. ഇതാണ് ഭഗവാന്റെ കൃപ. ये उसके नाती
മഹാപ്രഭു നിത്യാനന്ദ പ്രഭു ശശികാനന്ദ പ്രഭു ഈ വീരഭദ്ര ഗോസ്വാമിയുടെ കൊച്ചുമാൻ അദ്ദേഹം എഴുതിയ ഭാഷ്യമൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ചൈതന്യ ചന്ദ്രാമൃതം എന്ന് പറഞ്ഞ ബുക്കിന്റെ ഭാഷ്യമൊക്കെ അദ്ദേഹം എഴുതിയാണ്. നിത്യാനന്ദ പ്രഭുവിന്റെ 11-ാമത്തെ പരമ്പര ഇതിനെ കണ്ടാലേ നമുക്ക് മഹാഭാഗ്യമാണ്. ഈ മരത്തിന് താഴെ ഇരുന്നാണ് നിത്യാനന്ദ പ്രഭു നാമം ജപിച്ചത്. ഇവിടെ നിന്ന് നിത്യാനന്ദ പ്രഭു ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിന് ദ്വാപര യുഗത്തിന്റെ ആ ഒരു ഭാവം വരും. കൃഷ്ണനും ബലരാമനും, അതേ ബലരാമനാണല്ലോ നിത്യാനന്ദ പ്രഭു. അങ്ങനെ പെട്ടെന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് എവിടെ ഭഗവാനെ തേടി ഇങ്ങനെ അവിടെ ഇവിടെ ആ യമുനയുടെ തീരത്ത് അവിടെ ഇവിടെ ഓടുമായിരുന്നു. അപ്പോഴാണ് ആകാശത്തിൽ നിന്ന് ഒരു അശരീരി ശബ്ദം വരും, ഭഗവാൻ ഇവിടെ എല്ലാ ഇപ്പോ ഭഗവാൻ ആൾറെഡി അവതരിച്ചു കഴിഞ്ഞു മായാപൂരിലാണെന്ന് പറയും. ആ ശബ്ദം കേട്ടതും അപ്പൊ തന്നെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം നേരെ മായാപൂരിലോട്ട്. ആ സ്ഥലമാണിത്. ഞങ്ങള് ചെന്നപ്പോ അദ്ദേഹം നമ്മളെ ചോദിച്ചു, നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ ഇരുന്നോ, ഇവിടെ നീ കോവിലൊക്കെ ഏറ്റെടുത്ത് നടത്തിക്കോ, ഞാൻ നല്ലൊരു ദമ്പതികളെ നോക്കി നിൽക്കുകയായിരുന്നു, നിങ്ങൾ വേണമെങ്കിൽ ഏറ്റെടുത്ത് നടത്തിക്കോ എന്ന് പറഞ്ഞു. ഫുൾ ജോലിയൊക്കെ വിട്ടിട്ട് അവിടെ പോയിരുന്നു ഫുൾ സേവ ചെയ്യാനായിട്ട്, പക്ഷെ നമുക്ക് അതിനുള്ള യോഗ്യത ആയിട്ടില്ല ഇതുവരെ. ഫുൾ കംപ്ലീറ്റും നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു, കാരണം എനിക്ക് വയസ്സായി, എന്റെ മക്കൾക്ക് ഇതിൽ വലിയ താല്പര്യമൊന്നും ഇല്ല, അവര് എവിടെയോ ഐ ടി കമ്പനിയിൽ ജോലി ചെയ്യാണ്, നിങ്ങൾ വേണമെങ്കിൽ ഇത് ഫുൾ ഏറ്റെടുത്ത് നടത്തിക്കോ എന്ന് പറഞ്ഞ് നമ്മളിത് ചോദിച്ചു പറ്റുമോ ചോദിച്ചു. അയ്യോ എത്ര വലിയ റെസ്പോൺസിബിലിറ്റി ആണെന്ന് അറിയാമോ. ഇതൊക്കെ നിത്യാനന്ദ പ്രഭുവിന്റെ ദണ്ടും നെക്ലേസും അതൊക്കെ ഉള്ള സ്ഥലമാണിത്. നോക്കിയുള്ളൂ അടുത്ത വീഡിയോ അതാണ്. ഈ കാണുന്ന ശൃംഗാർവട്ടിനകത്ത് തന്നെ അദ്ദേഹത്തിന്റെ വീടും ഉണ്ട്. നമ്മൾ ആ വീട്ടിനകത്താണ് അടുത്ത് പോവാൻ പോകുന്നത്. ഇത് അദ്ദേഹത്തിന്റെ പത്നി ജയ് നിതായ് മാതാ ജയ് നിതായ്. അദ്ദേഹത്തിന്റെ വീടിന്റെ അദ്ദേഹത്തിന്റെ വീടിന്റെ ഉള്ളിലെ ക്ഷേത്രമാണ്. ഞങ്ങളെ പബ്ലിക്കിന് പൊതുവായിട്ട് ആരെ വിളിച്ച് കാണിക്കില്ല. ഞങ്ങൾക്ക് എന്തോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ ഒരു ഗുരു ശിക്ഷാഗുരു വിളിച്ച് പറഞ്ഞു പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി അന്വേഷിച്ച് പോയ സ്ഥലമാണിത്. നമ്മൾ വെളിയിൽ നിന്ന് ആർക്കും ഇങ്ങനെ ദീക്ഷ കൊടുക്കൂല, പക്ഷെ നമ്മളെ കുടുംബത്തില് ഈ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോസ്വാമി പരമ്പരയില്ല, അവരുടെ പരമ്പര വരുന്ന അവരാണ് ആചാര്യന്മാർ, അവർക്ക് മാത്രമേ ദീക്ഷ കൊടുക്കാനുള്ള അവകാശമുള്ളൂ. അതാണ് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചോണ്ടിരുന്നത്. ഈ കാണുന്ന കണ്ട ഗോരനിത്തായി ഭഗവാന്റെ ബാക്കിൽ ഒരിങ്ങനെ ഒരു ഷേപ്പ് പോലെ ഒരു ആർച്ച് പോലെ ഇരിക്കുന്നുണ്ടോ, അതാണ് നിത്യാനന്ദ പ്രഭു കീർത്തനം ചെയ്യുമ്പോൾ ഉപയോഗിച്ചിട്ടുന്ന കൊടി. നമ്മളെ സിമ്പിളാണത്, ഗൗഡീയ വൈഷ്ണവത്തിന്റെ സിമ്പിളാണ് ചിഹ്നം. ഈ തൊട്ടടുത്തിരിക്കുന്ന ഈ വയലറ്റ് കളർ ഇതിൽ പൊതിഞ്ഞിരിക്കുന്നതുണ്ട് തുണിയിൽ, അതാണ് നിത്യാനന്ദ പ്രഭുവിന്റെ ദണ്ട്. അതേപോലെ നിത്യാനന്ദ പ്രഭു ജപിച്ച മാല അതാണ് ഇപ്പോൾ അടുത്ത് കാണാൻ പോകുന്നത്. ഇത് ദണ്ട് സന്യാസി ദണ്ട്. ഈ സാധനമാണ് കൊടി പതാക ജയ പതാക. ഈ ഫോട്ടോയിൽ കാണുന്ന ഇദ്ദേഹമാണ് ഇദ്ദേഹത്തിന്റെ മുമ്പിലുണ്ടായിരുന്ന ബാബാജി. ഇവരൊക്കെ നിത്യാനന്ദ പ്രഭുവിന്റെ പരമ്പരയാണ്.
ഈ കാണുന്ന വിഗ്രഹം എല്ലാവർക്കും അറിയാമായിരിക്കും. പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടി പറയാം, ഈ ലെഫ്റ്റിൽ കാണുന്നത് നിത്യാനന്ദ പ്രഭു, റൈറ്റ് സൈഡിൽ കാണുന്നത് ചൈതന്യ മഹാപ്രഭു, കൃഷ്ണനും ബലരാമനും. ഈ ബ്ലൂ കളർ നിത്യാനന്ദ പ്രഭു, ഈ ഓറഞ്ച് കളർ ചൈതന്യ മഹാപ്രഭു. കണ്ടോ, ഈ മാലയിലാണ് നിത്യാനന്ദ പ്രഭു ജപിച്ചത്. നിത്യാനന്ദ പ്രഭു പോയതിനു ശേഷം അദ്ദേഹം ജീവഗോസ്വാമി കൊടുത്തു ഈ മാല. ജീവഗോസ്വാമി ജപിച്ച മാലയും കൂടെയാണ്. ज्ञानी है. अभी आपको वहां से बहुत से भक्त आकर, ये क्या है, ये नित्यानंद प्रभु के ब्रेसलेट है. വർണ്ണന ഒക്കെ നിത്യാനന്ദ ചരിത്രത്തിലും പിന്നെ അതേപോലെ ചൈതന്യ ഭാഗവതത്തിലും ചില പാർട്ടിലൊക്കെ വരുന്നുണ്ട്. വളരെ മനോഹരമാണ്. നിത്യാനന്ദ പ്രഭുവിന്റെ വേഷം എങ്ങനെയിരിക്കും, ബ്ലൂ കളറിലെ കിരീടം ഒക്കെ വെച്ച്, കയ്യിൽ ബ്രേസ്ലെറ്റ് ഒക്കെ ഇട്ട്, കയ്യിൽ ദണ്ഡും പിടിച്ച് നിത്യാനന്ദ പ്രഭു ആ ഇങ്ങനെ കോടി ചന്ദ്രന്മാരുടെ ആ ഒരു ശോഭയിൽ, ആ തണുപ്പോടുകൂടി നിത്യാനന്ദ പ്രഭു വരുന്ന ആ ഒരു വർണ്ണനയൊക്കെ ചൈതന്യ ഭാഗവതത്തിലും ഉണ്ട്, നിത്യാനന്ദ ചരിത്രത്തിലും ഉണ്ട്. അതൊക്കെ വായിച്ചു നോക്കണം. അപ്പൊ ഇതിന്റെയൊക്കെ ഇതിന്റെ മഹാത്മ്യം മനസ്സിലാവും. നിത്യാനന്ദ പ്രഭു കയ്യിലിട്ട ബ്രേസ്ലെറ്റ് ആണ് ഇതൊക്കെ. അതിനകത്ത് വായിച്ചു തരാം കറക്റ്റ്. ഈ ബ്ലൂ കളർ ജം ഡയമണ്ട് പോലത്തെ കല്ല് പതിച്ച് ബ്ലൂ കളർ, റോസ് കളർ, വെള്ള കളർ ഇങ്ങനത്തെ ഓരോ കല്ല് പതിച്ച ബ്രേസ്ലെറ്റ് ആണ് അദ്ദേഹം ഇട്ടതെന്നൊക്കെ കറക്റ്റ് അതിനകത്ത് വർണ്ണനയും ഉണ്ട്. ഞാൻ വായിച്ചിട്ടുണ്ട് ഒരിക്കൽ. ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുന്നുണ്ടോ, എല്ലാവരും കാണുന്നുണ്ടോ? റെസ്പോൺസ് ഇല്ല, കട്ടായി പോയോ എന്തോ? കാണുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ. ഇന്ദ്രദേവ മഹാരാജ് വന്നപ്പോ ഈ മാലയിലാണ് ജപിച്ചത്, അതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല നമ്മളെ ഗുരുജി ഗോപാൽവല്ലിദാസൻ അദ്ദേഹം ശിഷ്യന്മാരായിട്ട് ഇവിടെ വന്ന സമയത്ത് ആ കംപ്ലീറ്റ് അദ്ദേഹത്തിന് കയ്യിലെടുത്തിരുന്ന കംപ്ലീറ്റ് മാലയും കമ്മലും മോതിരം എല്ലാം ഊരി അവിടെ കൊടുത്തു. കൂടെ വന്ന ശിഷ്യന്മാരെ അതേപോലെ സ്വർണ്ണ മാലയും വളയൊക്കെ ഊരി ഇവിടെ നിത്യാനന്ദ പ്രഭുവിന്റെ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി കൊടുത്തു. ആ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ അവര് കൊടുത്ത സാധനമാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. ये सब उन्हीं का बहुत है. ये सब चीज ये सोने का ये उन्होंने दिया, ये तो दूसरे ने दिया था. ये उन्होंने ये चेन दिया है, किसी ने एक का वो क्या कहते हैं चूड़ी दिया है. ये सब चूड़ी उन्होंने इन लोगों ने दिया है. अब इसको बांधेंगे क्योंकि हमने सोने से खरीद के नहीं बांधे. जो लेडीज पहनते हैं, जेंट्स पहनते हैं, उसी के सोने से. ഈ കാണുന്നൊക്കെ ഗോസ്വാമിമാർ എഴുതിയ ഓരോ ഗ്രന്ഥങ്ങളാണ്, പഴയ താളി ഓരോകളിൽ എഴുതിയ ഗ്രന്ഥങ്ങൾ. അപ്പൊ ഇതൊന്നും ഇനിയും ഭൂമിയിൽ വന്നിട്ടില്ല, ഇനിയൊന്നും പ്രിന്റ് ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതൊക്കെ പുറത്ത് വരേണ്ടതല്ലേ, ഇങ്ങനെ എഴുതാൻ ചീത്തയായി പോവില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞ ആരെങ്കിലും വരട്ടെ, വന്ന് ഇവിടെ വന്ന് ചെയ്തോട്ടെ. കാരണം ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നാലും ശരി, അവർ കെമിക്കലിട്ട് എത്രയോ ദിവസം വച്ചേക്കണം, അതിനുശേഷം അത് പുറത്തെടുക്കണം, എന്നിട്ട് അതിന്റെ മുകളിൽ ഫോട്ടോ കോപ്പി എന്തോ ഒരു സ്ക്രീൻ പോലെ വെച്ച് അതിന്റെ പതിപ്പെടുക്കണം, കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ഇത് അദ്ദേഹം ആർക്കും കൊടുക്കുകയില്ല, കയ്യിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ വന്ന് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളതിലേക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പോയി ഒന്ന് ഒരു കൈ നോക്കാം. സംസ്കൃതവും ബംഗാളിയും ഒക്കെ ആയിരിക്കും, അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ ആക്കാം. ഇതൊക്കെ ഇതൊക്കെ ഗ്രന്ഥങ്ങളാണ്.
അപ്പോ ഇനി പോകുമ്പോൾ ഈ സ്ഥലം പോവാൻ മറക്കരുത് ആരും. കാരണം വളരെ നമ്മള് പരമ്പരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരു, ചൈത്യ ഗുരുവാണ് നിത്യാനന്ദ പ്രഭു. അദ്ദേഹത്തിന്റെ ഓരോ സ്ഥാനമാണ് അവിടെ ഉള്ളത്. എന്താ പ്രഭു, എല്ലാവർക്കും അലോഡാണോ? ആ എല്ലാവർക്കും അലോഡാണ്. നിങ്ങൾ ശൃംഗാരവട്ടിനകത്ത് പോയിട്ട് ഈ ബാബാജിയെ ഡയറക്റ്റ് പോയി കണ്ടാ മതി. ശൃംഗാരവട്ടം അവിടെ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ കേശി ഘാട്ടിന്റെ തൊട്ടടുത്ത് തന്നെ പോയി ചോദിച്ചു കഴിഞ്ഞാ അദ്ദേഹം കാണിച്ചു തരും. ഓക്കെ, ശിശു നിത്യാനന്ദ പ്രഭു കി ജയ്. അടുത്തത് നമ്മൾ കറക്റ്റ് ഓർഡറിലല്ല പോകുന്നത്, എന്നാലും കുഴപ്പമില്ല, ഓരോ ദിവസമായിട്ട് ദർശനം ചെയ്ത് പോവാം. അടുത്തത് അവിടെ നമ്മൾ നേരെ പോയി ബ്രഹ്മവൻ. ബ്രഹ്മവൻ, ബ്രഹ്മവന്റെ പ്രത്യേകത മിക്കവാറും നിങ്ങളൊക്കെ കേട്ട് കാണും. വളരെ പ്രസിദ്ധമായ ലീലയാണ് ഭഗവാനും ബ്രഹ്മാവും തമ്മിലുള്ള ലീലകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് പറഞ്ഞത് ബ്രഹ്മാവിന്റെ അടുത്താണ്. ഈ ദേവന്മാരൊക്കെ പോയി ബ്രഹ്മാവിന്റെ അടുത്ത് പോയി യാചിക്കും, നമുക്ക് ഭഗവാൻ എങ്ങനെയെങ്കിലും പോയി കണ്ട് ഭൂമിയിൽ അവതരിക്കാൻ പറയണം, ഭൂമിയിൽ കംപ്ലീറ്റ് അസുരന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ദേവന്മാരും ബ്രഹ്മാവും കൂടെ ചേർന്ന് നേരെ ഭഗവാനെ പോയി കാണും. ഇപ്പൊ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടില്ല, ഇവര് പോയി സഹസ്ര ശീർഷ പുരുഷ എന്നൊക്കെ പറഞ്ഞ് പുരുഷതത്വമൊക്കെ പറഞ്ഞിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല. പക്ഷെ ബ്രഹ്മാവിന്റെ ഹൃദയത്തില് ബ്രഹ്മാവ് തന്നെയാണ് ധ്യാനിക്കും. അങ്ങനെ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ വന്ന് ഭഗവാൻ പറയും, ഞാൻ ഭൂമിയിൽ അവതരിക്കാം, ഒന്നുകൊണ്ട് പേടിക്കേണ്ട, പൊയ്ക്കെ എല്ലാം പറയും. അപ്പൊ ബ്രഹ്മാവിന് അറിയാം ഭഗവാൻ ഭൂമിയിൽ അവതരിക്കാൻ പോകുന്നു എന്ന്. അവതരിച്ച ദിവസം എല്ലാവർക്കും അറിയാം, ദേവന്മാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനെ ഒരു ദിവസം എന്താ, ഈ ബ്രഹ്മാവൻ നോക്കിയപ്പോ ഭഗവാൻ കൃഷ്ണൻ ഈ ഗോപന്മാരുടെ കൂടെ ഇരുന്ന് ഓരോ ഗോപന്മാരുടെ ഭക്ഷണങ്ങൾ എടുത്ത് കഴിക്കുകയാണ്. അതിൽ മധുമംഗൽ എന്ന് പറഞ്ഞൊരു ഗോപനുണ്ട് ഭഗവാന്റെ കൂട്ടുകാരൻ. മധുമംഗലൻ കഴിച്ച ആഹാരം, മധുമംഗലൻ വായിൽ ഒരു ലഡു എടുത്ത് ഇങ്ങനെ കടിക്കും, അത് ഭഗവാൻ പിടിച്ചു വാങ്ങിച്ച് ആ എച്ചിലെടുത്ത് കഴിക്കും. ഇത് കണ്ടപ്പോ ബ്രഹ്മാവന് ഒരു സംശയം, ഭഗവാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ബ്രഹ്മാവിന് ഡൗട്ട് വന്ന്, ഇത് ഭഗവാൻ തന്നെയാണോ? അങ്ങനെ ബ്രഹ്മാവ് പോലും വിമോഹിതനായിപ്പോ. അതിനാണ് ബ്രഹ്മ വൈമോഹന ലീല എന്നാണ് ഇതിന്റെ പേര്. ആ ലീല നടന്ന സ്ഥലമാണ് നമ്മൾ ഇപ്പൊ പോകാൻ പോകുന്നത്. നോക്കിക്കോളൂ, ഈ സ്ഥലങ്ങളൊക്കെ വളരെ വളരെ മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്ത് വെച്ചാണ് ബ്രഹ്മാവ് ഗോപന്മാരെയൊക്കെ കാണുന്നതും പതുക്കെ ഗോപന്മാരെയൊക്കെ തട്ടിയെടുത്തിട്ടുണ്ടാവും. ഈ കഥ ആർക്കും എല്ലാവർക്കും കൂടെ പറയാം, ഒന്നുകൂടെ വേണമെങ്കിൽ പറയാം ചുരുക്കി. അങ്ങനെ ബ്രഹ്മാവിന് ഡൗട്ട് ആവും, വന്നത് ഭഗവാൻ തന്നെയാണോന്ന്. ഇപ്പൊ ബ്രഹ്മാവ് വിചാരിക്കും, ശരി ഭഗവാന്റെ കൂടെ കളിക്കുന്ന ഈ കംപ്ലീറ്റ് ഗോപന്മാരെ ഞാൻ എടുത്ത് മറച്ചു വെക്കാം എന്ന് പറഞ്ഞിട്ട് ഈ ഗോപന്മാരെയൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മറച്ചു വെക്കും. ആ സ്ഥലമാണ് ഇതെന്നാണ് അവിടുത്തെ ബാബാജി പറയുന്നത്. പക്ഷെ ഭാഗവതത്തിലും ചില സ്ഥലത്തൊക്കെ പറയുകയാണ് ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ ലോകത്തിലോട്ട് ഈ ഗോപന്മാരെ കൊണ്ടുപോയെന്ന്. എന്തൊക്കെയായിരുന്നാലും അവരെ മറച്ചു വെച്ചു അൾട്ടിമേറ്റ്ലി. ആ സ്ഥലമാണ് ഇത്. അങ്ങനെ ബ്രഹ്മാവ് കുറച്ചു നേരം ഇവരെ മറച്ചു വെക്കും. എന്നിട്ട് കുറച്ചു സമയം, ബ്രഹ്മലോകത്തിന് സമയം ഭൂമിയിലെ സമയം വ്യത്യാസമാണല്ലോ, കുറച്ചു സമയം കഴിഞ്ഞ് ബ്രഹ്മാവ് തിരിച്ചു വന്ന് നോക്കിയപ്പോ ഭൂമിയിൽ ഒരു വർഷം കഴിഞ്ഞു. അതിനിടയ്ക്ക് ആ ഒരു വർഷം കൊണ്ട് ഭഗവാൻ പല പല ലീലകൾ ചെയ്തു. ബ്രഹ്മാവ് ഒന്ന് തിരിച്ചു നോക്കിയപ്പോ അതേ ഗോപന്മാരും അതേ പശുക്കളും അതേ കന്നുകുട്ടി എല്ലാരും അതേപോലെ അവിടെ ഭഗവാനോട് കളിച്ചോണ്ടിരിക്കുകയാണ്. ബ്രഹ്മാവ് നോക്കിയപ്പോ ബ്രഹ്മാവിന്റെ കൂടെ അതേ ഗോപന്മാരും പശുക്കുട്ടികളും എല്ലാരും ഉണ്ട്. ഇപ്പുറത്ത് നോക്കിയപ്പോ ഭഗവാന്റെ കൂടെ ഇവരൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. ബ്രഹ്മാവ് ആകാശത്തിൽ നിന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് കൺഫ്യൂഷൻ ആവും, ഇതിൽ ഒറിജിനൽ ഏതാണ്, ഭഗവാന്റെ കൂടെ കളിക്കുന്നതാണോ അതോ എന്റെ അടുത്തുള്ളതാണ്. ബ്രഹ്മാവ് മോഹിതനായിപ്പോ, അയ്യോ ഞാൻ കളിച്ചത് ഭഗവാന്റെ കൂടെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ഭഗവാന്റെ പാദത്തിൽ ഒന്ന് വീഴും. കൃഷ്ണനാണെങ്കിൽ കയ്യിൽ ഒരു വെണ്ണയും പിടിച്ചോണ്ട് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഭാഗവത്തില് പത്താം സ്കന്ധം പതിനാലാം അധ്യായം മുഴുവൻ അതാണ്, ബ്രഹ്മസ്തുതിയാണ്. അപ്പൊ ബ്രഹ്മാവ് ഞാൻ നോക്കിയപ്പോ ഭഗവാൻ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ്. അപ്പൊ ബ്രഹ്മാവ് കാലി വീണ് മാപ്പ് പറയും. ബ്രഹ്മാവ് നോക്കി നിൽക്കെ ചൈതന്യ ചരിതനാമത്തില് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീല അതിൽ പറയാണ്, അതിൽ ബ്രഹ്മാവ് നോക്കിയപ്പോ വേറെ പല പല ബ്രഹ്മാക്കന്മാർ വരെയാണ് അവിടെ. അതിൽ ചില ബ്രഹ്മാവിന് 100 തല, ചില ബ്രഹ്മാവിന് 1000 തല, ചിലതിന് 1,000,000, ചിലത് 10,000,000, ചില ബ്രഹ്മാവിന് 1,00,000 തല. അവരൊക്കെ വന്ന് ഭഗവാനെ നമസ്കരിക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയോ വലിയ സംഭാഷണങ്ങളൊക്കെ നടക്കുന്നു ഇവിടെ. ഇത് ദൂരെ നിന്ന് കണ്ട ബ്രഹ്മാവ് തല ഇറങ്ങി ആ അവിടെ താളക്ക്. ബ്രഹ്മാവ് വിചാരിക്കും, ഞാൻ വിചാരിച്ച് ഞാൻ മാത്രമാണ് ബ്രഹ്മാവ്, ഇതേതൊക്കെ ബ്രഹ്മാവ്, പുതിയ പുതിയ ബ്രഹ്മാക്കന്മാരൊക്കെ വരെയാണല്ലോ. ഇപ്പൊ ഭഗവാൻ പറയും, നീ ഒന്ന് ഈ ഭൗതിക ലോകത്തിലെ, ഭൗതിക ലോകമാണ് ഏറ്റവും ചെറുത്, ഈ ലോകത്തിലെ ഒരു ബ്രഹ്മാവാണ്, നിനക്ക് 4 തലയെ കൊണ്ട് തന്നിട്ടുള്ളൂ, കാരണം നിനക്ക് അധികം വർക്കൊന്നും ഇല്ല,
പക്ഷെ ഇതിനെക്കാട്ടിലും വലിയ ബ്രഹ്മാണ്ടം, വലിയ വലിയ ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഈ പ്രപഞ്ചത്തിലുണ്ട്. അവിടുത്തെ ബ്രഹ്മാവിന് ഇത്രയും തല വേണം, എന്നാലേ അത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയും. ഓ ബ്രഹ്മാവിന്, ഈ വന്ന ബ്രഹ്മാവിന് ഒരുമാതിരിയായി, അദ്ദേഹം വളരെ ദുഃഖിതനായി, ഇത്രയും വലിയ തെറ്റ് ഞാൻ ചെയ്തല്ലോ, ഭഗവാനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ പോയല്ലോ, ഞാൻ വെറും യോഗിയാണ്, ഭഗവാൻ യോഗേശ്വരനാണ്, അറിയാതെ ചെയ്തു പോയി എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ഭഗവാന്റെ കാലിൽ വീണ് മാപ്പ് പറയും. അപ്പോ ആ സ്ഥലമാണ് നിങ്ങളിപ്പോ കാണുന്നത്, ബ്രഹ്മാവ് ഈ കോപന്മാരെ തട്ടിക്കൊണ്ടുപോയ സ്ഥലം. ഈ കാണുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഈ കിണർ പോലെ, ഇവിടെയൊക്കെ മുമ്പ് തീർത്ഥം ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് ഇതായതുകൊണ്ട് അവിടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഈ തീർത്ഥം എടുത്തിട്ടാണ് അവരിവിടെ ഭഗവാന്റെ ഒരു വിഗ്രഹമുണ്ട്, ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തില് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത് ഇവിടുത്തെ തീർത്ഥം കൊണ്ടാണ്. ദൂരെ കാണുന്ന യമുനയാണ്, വളരെ നല്ല സ്ഥലമാണ്, ഭയങ്കര കാറ്റും. ചൗമൂഹ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ, ആരെങ്കിലും പോണെങ്കിൽ ചൗമൂഹ എന്ന് പറഞ്ഞ് GPS ടൈപ്പ് ചെയ്താൽ മതി. ഇവിടെ ഒരു ഈ കാണുന്നതാണ് ശ്രീ വല്ലഭാചാര്യരുടെ ബൈടെക്, അദ്ദേഹം ഭാഗവത സപ്താഹം നടത്തിയ സ്ഥലമാണ്. ഇവിടെ ഒരു ബ്രഹ്മകുണ്ട് എന്ന് പറഞ്ഞൊരു കുണ്ടുണ്ട്, പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് അവിടെ വെള്ളമൊന്നും ഇല്ലായിരുന്നു, അതാണ് അദ്ദേഹം പറയുന്നത് ഇവിടെ ബ്രഹ്മകുണ്ട്. ബ്രഹ്മകുണ്ട് അവിടെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ബജ്പൻ ബിഹാരി മന്ദിർ. ഈ സ്ഥലത്താണ് ബ്രഹ്മാവ് ഈ ഗോപന്മാരെ തട്ടിക്കൊണ്ടുപോയത്. ബ്രഹ്മാവ് നോക്കിയപ്പോ ഈ ഗോപന്മാരൊക്കെ ഇവിടെ ആഹാരം കഴിച്ചോണ്ടിരുന്നല്ലോ ഭഗവാന്റെ കൂടെ, ആ സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. കാറ്റുണ്ടോ? നല്ല സൂപ്പർ കാറ്റാണ്. ഈ ഏരിയയിലെങ്ങും ചുറ്റും വണ്ടിയോ ഒന്നും ഇല്ല, വളരെ വളരെ സൈലന്റ് ആയിട്ടുള്ള സ്ഥലം, ഫുൾ ഗ്രാമം. വളരെ വലിയ ഭക്തനാണ് അവിടുത്തെ വൃന്ദാവൻ പ്രജവാസി. അദ്ദേഹം കുറേ കാര്യങ്ങൾ എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു, അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും ഇല്ല, ഈ കോവിലൊന്നും ആരും വരേ പോലും ഇല്ല, വല്ലപ്പോഴും നിങ്ങളൊക്കെ ഇങ്ങനെ വന്നാലേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വന്തം ഇതൊക്കെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു, എന്റെ മോൾക്ക് കല്യാണം കഴിക്കാനായിട്ട് കഴിപ്പിച്ചു കൊടുക്കാനായിട്ട് സ്ത്രീധനം കൊടുക്കാനോ ഒന്നിനും 5 പൈസ ഇല്ലായിരുന്നു, പക്ഷെ ഭഗവാനെ എന്നെ എങ്ങനെയൊക്കെ സഹായിച്ചെന്നറിയാമോ, ആരൊക്കെയോ കൊണ്ടുവന്ന് എനിക്ക് പൈസ കൊണ്ടുവന്നിട്ട് തന്നിട്ട് പോയി, ഇത്രയും ലക്ഷങ്ങള്, ഞാൻ പ്രതീക്ഷിച്ച പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നു. ഒരു വലിയ ഭക്തനാണ് അവിടുത്തെ. ഈ കാണുന്നതാണ് അവിടുത്തെ രാധാകൃഷ്ണൻ, ഇതിന്റെ തൊട്ടടുത്തുള്ള കണ്ടില്ലേ, ഇതാണ് അവിടുത്തെ വിഗ്രഹം. വജ്രനാഭൻ, ഭഗവാന്റെ കൊച്ചുമകനായ വജ്രനാഭൻ പ്രതിഷ്ഠ ചെയ്ത ഗോവിന്ദ വിഗ്രഹമാണത്. കേൾക്കുന്ന ഹൂ എന്നുള്ള സൗണ്ട് കാറ്റിന്റെ സൗണ്ട് ആണ്, കേട്ട് നോക്ക്. നല്ല സൂപ്പർ കാറ്റായിരുന്നു. ജപിക്കുന്നെങ്കിൽ ഇവിടെയൊക്കെ പോയി ജപിക്കണം, ഒറ്റ മനുഷ്യനില്ല, ഒരു ശല്യവും ഇല്ല, ഒരു ശബ്ദം കാറിന്റെയോ ബൈക്കിന്റെയോ ഒരു ശബ്ദവും കേൾക്കില്ല, കാറ്റ് മാത്രം ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും, നല്ല യമുനയുടെ കാറ്റ്. ാണ് ബ്രഹ്മാവ് കുട്ടികളെ
പോവാൻ പോകുന്നത് ഈ ബ്രഹ്മാവ് തിരിച്ചു വരുമല്ലോ, കുറച്ചു നേരം പോയതിനു ശേഷം തിരിച്ച് ഭൂമിയിലോട്ട് വരും. കുറച്ചു നേരം ബ്രഹ്മലോകത്ത് പോയിട്ട് അദ്ദേഹം തിരിച്ച് ഭൂമിയിൽ വരുമ്പോ അവിടെ ഗോപന്മാരും ഭഗവാനുമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്താണ് നമ്മൾ അടുത്ത് ഇനി പോകാൻ പോകുന്നത്. ആ ഈ ചൗമൂഹ ക്ഷേത്രം അവിടെയാണ്. അത് ഇവിടെ നിന്നൊരു 16 കിലോമീറ്റർ സഞ്ചരിക്കണം. അതിന്റെ പേരാണ് ബ്രഹ്മവനം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഭാഗവത്തിലെ ഇതിനെ കുറിച്ച് ഉള്ള ലീല പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗം കുറച്ച് മാത്രം നോക്കാം. ഭാഗവതം പറയാതെ പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഇതിന്റെയൊക്കെ ഈ കഥയുടെ ഒക്കെ പ്രമാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗവതമാണ്. 10-ാം സ്കന്ധം 13-ാം അധ്യായത്തില് അവസാനത്തെ 3 ശ്ലോകം കണ്ടു കഴിഞ്ഞാൽ അറിയാം. ബ്രഹ്മാവ് ഭഗവാനെ തിരിച്ച് കാണുമല്ലോ. കണ്ടതിനു ശേഷം വന്ന് മാപ്പ് പറയാണ്, ദൃഷ്ട്വാരണതോപതീത്യാംബപുക്കനകദണ്ഡമിവാഭിപാത്യുരംഗ്രിയുഗ്മം അശ്രുസുജലൈരകൃതാഭിഷേകം. അശ്രു കൊണ്ട് ഭഗവാന്റെ പാദത്തിൽ അഭിഷേകം ചെയ്യും ബ്രഹ്മാവ്. എങ്ങനെ ആ ഇങ്ങനെ ഭഗവാൻ ബ്രഹ്മാവ് ഇങ്ങനെ അദ്ദേഹത്തിന്റെ വാഹനമുണ്ട് അരേന, അതിന്റെ മോളിൽ ഇങ്ങനെ പറന്നു വന്ന് താഴെ ചാടി ഇങ്ങനെ താഴെ വീഴും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കനകദണ്ഡം ഇവാഭിപാത്യ. ദണ്ഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്. കനകം എന്ന് വെച്ചാൽ സ്വർണം. സ്വർണ കളറിലുള്ള കമ്പ് നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതേപോലെ ബ്രഹ്മാവ് ദണ്ഡ നമസ്കാരം ചെയ്യും. അതാണ് ദണ്ഡവത് പ്രണാമം എന്ന് പറയില്ലേ. ഹരേ കൃഷ്ണ പ്രഭു ദണ്ഡവത് പ്രണാമം നമ്മൾ വായുകൊണ്ട് പറയും. പക്ഷെ ആക്ച്വലി ചെയ്യേണ്ടത് എങ്ങനെയാണ്? കമ്പ് വീഴുന്ന പോലെ വേണം. എന്നിട്ട് സ്പൃഷ്ട്വാ ചതുർമുഖുടം, 4 മുഖമുണ്ട് ബ്രഹ്മാവിന്. ആ 4 മുഖത്തിൽ നിന്ന് കണ്ണി കൂടെ ഇങ്ങനെ അദ്ദേഹം കരയും. എന്നിട്ട് ആ കണ്ണീർ കൊണ്ട് നത്വാമുദ് അശ്രു സുജലേ, ആ അശ്രു കൊണ്ടുള്ള ആ ജലം കൊണ്ട് അകൃതാഭിഷേകം, ഭഗവാന്റെ പാദത്തിന് ബ്രഹ്മാവ് അഭിഷേകം ചെയ്യും. അപ്പൊ ബ്രഹ്മാവിന്റെ ആ കിരീടം ഉണ്ടല്ലോ, നമസ്കരിക്കുമ്പോൾ ആ കിരീടം ഭഗവാന്റെ പാദത്തില് താഴെ തട്ടും. ബ്രഹ്മാവ് ഭഗവാനെ നമസ്കരിക്കുമ്പോൾ ആ സ്ഥലത്താണ് നമ്മൾ അടുത്ത് പോകാൻ പോകുന്നത്. എന്നിട്ട് ഒരാശമല്ല, ഉത്ഥായോത്ഥായ കൃഷ്ണസ്യ ചിരസ്യ പാദയോ പതന്ന് ആസ്തേ മഹിത്വം പ്രാഗ്ദൃഷ്ടം സ്മൃത്വാ സ്മൃത്വാ പുനഃ പുനഃ. വീണ്ടും വീണ്ടും നമസ്കരിക്കും, എഴുന്നേൽക്ക് നമസ്കരിക്കും, എഴുന്നേൽക്ക് നമസ്കരിക്കും. അങ്ങനെ ഭഗവാന്റെ ആ മഹാത്മ്യം മനസ്സിലാക്കി ആലോചിച്ച് ആലോചിച്ച് ബ്രഹ്മാവ് കരഞ്ഞ് ഭഗവാൻ നമസ്കരിക്കും. ഇപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെ നമസ്കരിക്കണം, ഇങ്ങനെ ഒരു നമസ്കാരത്തിൽ നിർത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ശ്രീ വൈഷ്ണവരെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അയ്യങ്കരന്മാരൊക്കെ 4 നമസ്കാരം ചെയ്യും കുറഞ്ഞത്. കണക്കുണ്ട്, ഗുരുവിന് ഇത്ര, ഭഗവാൻ ഇത്ര നമസ്കാരം കണക്കുണ്ട്. രാമാനുജാചാര്യൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ശനേ രഥോത്ഥായ വിമൃജ്യലോചനേ മുകുന്ദമുദ്വിക്ഷ വിനമ്ര കന്ദരഹ കൃതാഞ്ജലിഹി പ്രശ്നയവാൻ സമാഹിതഃ സവേപദുർഗദ്ഗദയൈലയേത്തേലയാ. Then rising very gradually and wiping his 2 eyes, കണ്ണുകളൊക്കെ തുറക്കും. ബ്രഹ്മാവ് മുകുന്ദനെ നോക്കും. എന്നിട്ട് അദ്ദേഹത്തിന്റെ തല കൊനിച്ച് മനസ്സ് ഭഗവാന്റെ ആ ശരീരത്തില് ആ ദിവ്യമായ രൂപം മനസ്സിൽ ധ്യാനിക്കും. അദ്ദേഹത്തിന്റെ ബ്രഹ്മാവിന്റെ ശരീരമൊക്കെ കിടന്ന് വിറയ്ക്കും. വാക്കുകളൊന്നും പുറത്തു വരില്ല. അങ്ങനെ വളരെ വിനമ്രകന്ദ്രനായിട്ട് വിനമ്രത്തോടു കൂടി ബ്രഹ്മാവ് ഭഗവാനെ സ്തുതി ചെയ്യും. അതാണ് ബ്രഹ്മസ്തുതി. അതാണ് അടുത്ത അധ്യായം. വളരെ വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ് ഇത്. പ്രഭുപാദ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ എപ്പോഴും ഇതൊക്കെ കോട്ട് ചെയ്യും. നമുക്ക് എല്ലാം ഒന്നും നോക്കണ്ട, അതിനില്ലാത്ത സമയമില്ല. നമുക്ക് ഒരു 2-3 ബ്രഹ്മസ്തുതി 2 എണ്ണമെങ്കിലും 2-3 എണ്ണമെങ്കിലും നോക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത്രയും വന്നത് പ്രയോജനമായി പോകും. അതുകൊണ്ട് നമുക്ക് ബ്രഹ്മസ്തുതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2-3 ശ്ലോകം മാത്രം നോക്കാം അല്ലേ ബദൽ പ്രഭു? കുഴപ്പമില്ലല്ലോ. ഓക്കെ, ബ്രഹ്മാവ് പറയാണ്, ആരാണ് മോക്ഷത്തിന് യോഗ്യൻ, ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് യോഗ്യൻ ആരാണ് എന്ന് ബ്രഹ്മാവ് പറയാണ്. തത്തേനു കമ്പാം സുസമീക്ഷമാണോ, ആരാണോ ഭഗവാന്റെ അനുകമ്പ, ഭഗവാൻ എനിക്ക് ഇത്ര കൃപ ചെയ്തല്ലോ, എനിക്ക് ഈ കൈയും കാലും ഒക്കെ ഇപ്പോഴും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ണുകൊണ്ട് ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ട്, എന്നെ കൊണ്ട് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഭഗവാനെ അങ്ങയുടെ കാരുണ്യം അപാരമാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ആ കാരുണ്യം അനുകമ്പ അത് ആലോചിച്ച് മുഞ്ചാന ഏവാത്മകൃതം വിഭാഗം ഹൃദ്വാക് വഭുർഭിർ വിദതൻ നമസ്തേ. ഹൃദയം കൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും
ഭഗവാനെ എപ്പോഴും ഭഗവാനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നോ? ആരാണോ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഭഗവാൻ എന്നെ രക്ഷിക്കും, ഭഗവാൻ എന്നെ എല്ലാ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് വളരെ ക്ഷമയോടുകൂടി ആരാണോ ഇത് സഹിച്ചുകൊണ്ടിരിക്കുന്നത്, എന്റെ പൂർവ്വജന്മ കർമ്മം കൊണ്ടാണ് ഞാൻ അനുഭവിക്കുന്നത് ഇതെല്ലാം, പക്ഷെ ഭഗവാൻ എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി ആരിക്കുന്നോ അവൻ മോക്ഷത്തിന് അർഹനാണ്. ജീവേതയോ മുക്തിപദേ സദായ ഭാഗ്, മുക്തിക്ക് അവൻ മാത്രമാണ് യോഗ്യൻ. അതൊക്കെ ബ്രഹ്മ അങ്ങനെ കുറേ ശ്ലോകങ്ങൾ പറയും, വളരെ ഭയങ്കര പ്രധാന ഇതിനകത്താണ് അഹോഭാഗ്യം അഹോഭാഗ്യം ആ ശ്ലോകം വരുന്നത്. അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപവ്രജൗകസാം യന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മ സനാതനം. നന്ദഗോപരുടെ ഭാഗ്യത്തിനെ കുറിച്ച് വർണ്ണിക്കുകയാണ്. ഈ ഗോപന്മാരും ഗോപികളും ഇവരൊക്കെ എന്ത് ഭാഗ്യമാണ് ചെയ്തത് ഈ വ്രജഭൂമിയിലുള്ള ആൾക്കാർ? കാരണം അവരുടെ ഭാഗ്യം ആർക്ക് വർണ്ണിക്കാൻ പറ്റില്ല, അഹോഭാഗ്യം. കാരണം എന്താണ്? ആരാണോ പരമാത്മാവ് പരമസത്യം, അത് ഇവിടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണം ബ്രഹ്മ സനാതനം യന്മിത്രം പരമാനന്ദം, സനാതനമായ പരമസത്യം ഇവിടെ അവിടെ ഓടിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവർ പറയുന്നത് പോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ ഭാഗ്യവാന്മാരാണ് ഈ വ്രജവാസികൾ എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് പറയാണ് തദ്ഭൂരിഭാഗ്യം, ബ്രഹ്മാവ് പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, തദ്ഭൂരിഭാഗ്യം ഇഹ ജന്മ കിമപ്യടവ്യാം ഗോകുലേപി കഥമാംഗ്രി രജോഭിഷേകം. ഹരികൃഷ്ണ, ശബ്ദം പോയി. ഹരിപ്പോൾ കേൾക്കുന്നുണ്ടോ? പ്രഭു എന്തെങ്കിലും ഈ ഗോകുലത്തിൽ എന്തെങ്കിലും ആക്കിയാ മതി, ഈ പുല്ലോ മരമോ ഇലയോ എന്തെങ്കിലും ആക്കിയാ മതി. കാരണം അങ്ങനെയെങ്കിലും ഞാൻ അവിടെ പുല്ലായിട്ടിരിക്കുമ്പോ ഈ ഭക്തന്മാരും ഈ ഗോപന്മാരും ഈ ഗോപികളും ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ അവരുടെ ആ പാദം എന്റെ തലയില് തട്ടും, അങ്ങനെ അവരുടെ ആ പാദത്തിൽ ആ ധൂളി ആ പൊടി എന്റെ തലയിൽ വീഴും. അത് വീണ് കഴിഞ്ഞാൽ എന്റെ ജന്മം സാഫല്യമായി. കാരണം എന്താണ്? ഇവരെ ഭഗവാൻ ഇവർ പറയുന്നതാണ് കേൾക്കുന്നത്, ഇവരാണ് ഭഗവാൻ എല്ലാം. നമുക്ക് ഏത് വേദങ്ങൾ കൊണ്ട് വേദമന്ത്രങ്ങൾ കൊണ്ട് പോലും ഭഗവാനെ ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഭഗവാൻ ഇവർ പറയുന്ന പോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ഭക്തന്മാരുടെ ആ പാദ ധൂളി എന്റെ തലയിൽ വീഴും, അതുകൊണ്ട് എന്നെ ഈ ഗോകുലത്തിൽ എന്തെങ്കിലും ഒന്നാക്കി മാറ്റണേ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും ബ്രഹ്മാവ്. വളരെ വളരെ മനോഹരമായ സ്തുതികളാണിത്. എനിക്ക് ഭഗവാനൊക്കെ അറിയാം, ചില ആൾക്കാർ പറയും ഓ ഭഗവത്ഗീത അതൊക്കെ എനിക്കറിയാം, ഭഗവാൻ കൃഷ്ണനെ കുറിച്ചൊക്കെ നമുക്കറിയാം, നമ്മൾ കേൾക്കാത്ത കഥകളാ എന്ന് പറയും. പക്ഷെ ബ്രഹ്മാവിടെ പറയാണ് ജാനന്തയേവ ജാനന്തോ കിം ബഹുത്യാനമേ പ്രഭോ മനസോ വപുശോ വാചോ വൈഭവം തവ ഗോചര. ദേർ ആർ പീപ്പിൾ ഹൂ സേ ഐ നോ എവറിത്തിങ് അബൌട്ട് കൃഷ്ണ. ചില ആൾക്കാർ പറയും എനിക്ക് ഭഗവാനെ കുറിച്ചൊക്കെ അറിയാം. ലെറ്റ് ദം തിങ്ക് ദാറ്റ് വേ. ബ്രഹ്മാവ് പറയാണ് അവർ എന്തെങ്കിലും വിചാരിച്ചുകൊണ്ട് പോട്ട് ഭഗവാനെ, ആസ് ഫാർ ആസ് ഐ ആം കൺസേൺ. പക്ഷെ എന്റെ കാര്യം ഞാൻ പറയാണ്, ഐ ഡു നോട്ട് വിഷ് ടു സ്പീക്ക് വെരി മച്ച് അബൌട്ട് ദിസ് മാറ്റർ. എനിക്ക് ഈ കാര്യത്തെ കുറിച്ച് വലുതായിട്ടൊന്നും പറയാനില്ല. ഓ മൈ ലോഡ് ലെറ്റ് മീ സേ ദിസ് മച്ച്, ഈ ഒരു ചെറിയ കാര്യം മാത്രം പറയാം ഭഗവാനെ. ആസ് ഫാർ ആസ് യുവർ ഓപ്പണൻസ് ആർ കൺസേൺഡ് ദേ ആർ ആൾ ബിയോണ്ട് ദ റീച്ച് ഓഫ് മൈ മൈൻഡ് ബോഡി ആൻഡ് വേർഡ്സ്. അങ്ങയുടെ ഐശ്വര്യത്തിനെ കുറിച്ച് അങ്ങയുടെ ഇതിനെ കുറിച്ച് പ്രഭാവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകളുടെ അപ്പുറമാണ് ഇതെല്ലാം. അതുകൊണ്ട് എനിക്ക് അങ്ങനെ അറിഞ്ഞുകൂടാ, എനിക്ക് ഭഗവാൻ അറിയാം, കൃഷ്ണനെ കുറിച്ചൊക്കെ എനിക്കറിയാം എന്ന് പറയുന്ന ആൾക്കാരെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഇത് ആര് പറയാണ്? ബ്രഹ്മാവ്. അപ്പൊ ഇനി ആരെങ്കിലും പറയാണ് ആ കൃഷ്ണനെ കുറിച്ചൊക്കെ നമ്മൾ അറിയാം, നിങ്ങൾ കൂടുതൽ പറഞ്ഞു തരണ്ട എന്ന് പറയാൻ ആലോചിച്ചോണം. ഈ സ്തുതി ബ്രഹ്മസ്തുതി ആലോചിച്ചാൽ മതി. ബ്രഹ്മാവിനെ അറിഞ്ഞുവിടാ, ഈ കംപ്ലീറ്റ് സൃഷ്ടി ചെയ്ത ബ്രഹ്മാവിനെ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിഞ്ഞുവിടാ. പിന്നെ ഈ സാധാരണ മനുഷ്യൻ 100 വയസ്സ് ജീവിക്കണം, 100 വയസ്സ് പോലും ജീവിക്കാത്ത കൊച്ചു മനുഷ്യനായ നമുക്ക് ഭഗവാനെ കുറിച്ച് എന്ത് പറയാൻ പറ്റും? അപ്പൊ അതാണ് ബ്രഹ്മസ്തുതി. ആ ലീല ബ്രഹ്മാവ് വന്ന് ഭഗവാനെ ദർശനം ചെയ്ത് ഈ സ്തുതി പാടിയ സ്ഥലമാണിത്.
ഇപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഫുള്ളും കൃഷി ഭൂമി മാത്രം, ഒരു ഒരു ശബ്ദം ഇല്ല പ്രഭു. ഞങ്ങളിപ്പോ വളരെ ശാന്തം. ഈ കാറ്റ് മാത്രമേ ഉള്ളൂ കേട്ടു നോക്കുന്നുള്ളൂ. ആ കാറ്റ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കണ്ടിട്ട് എത്ര പേർക്ക് ഇഷ്ടമാണ് ഈ സ്ഥലം കണ്ടിട്ട്? ഇതാണ് ബ്രഹ്മവനം. ഇതാണ് ക്ഷേത്രം, ചൗമുഹ വില്ലേജിലുള്ള ബ്രഹ്മക്ഷേത്രം. ഈ സ്ഥലത്താണ് ബ്രഹ്മാവ് വന്ന് ഭഗവാനെ നമസ്കരിച്ചത്. ഈ ഇവിടെ ഒരു ബ്രഹ്മാവും സരസ്വതി ദേവിയുമായിട്ടുള്ള ഒരു കോവിലുണ്ട്. ബ്രഹ്മാവും സരസ്വതി ദേവിയും ഇവിടെയൊക്കെ പോയിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ മനസ്സെങ്ങനെ ശാന്തമായിട്ടിരിക്കും. വേറെ ഒന്നിനെ കുറിച്ച് ടെൻഷനേ കാണില്ല. ആ അവിടുത്തെ ആ റേഡിയേഷനും ആ പരിശുദ്ധിയും അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മനസ്സ് ശാന്തമാവും. ഇത് അവിടുത്തെ പൂജാരിയാണ്. ഞങ്ങൾ ചെന്നപ്പോ അവിടുത്തെ അലീർ അദ്ദേഹം പറയാണ് ഹിന്ദിയിൽ, ഇതാ ഈ കല്ലില്ലേ, ഈ കല്ലല്ല, കല്ല് എന്ന് പറയാൻ പറ്റില്ല, ഈ വിഗ്രഹം ഇത് ഈ കാണുന്ന വിഗ്രഹം ഇത് ആരും ഉണ്ടാക്കിയല്ല, സ്വയംഭു. ഇതാണ് അവിടുന്ന് തനിയെ പ്രത്യക്ഷപ്പെട്ട വിഗ്രഹം. ഇതാണ് ചൗമുഖ. കണ്ട, അതിന് നാല് തലയുണ്ട്. ഇത് ഏതോ കാലഘട്ടത്തിലെ ആൾക്കാര് അടിച്ചു പൊട്ടിച്ചതാണ് പകുതി. പക്ഷെ ഇതിന് നാല് തലയുണ്ട്. ബ്രഹ്മാവിന്റെ മുഖം എന്നാണ് ഇതിനെ പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ചൗ മുഖ. ചൗ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല്, മുഖം എന്ന് വെച്ചാൽ മുഖം. നാല് മുഖമുള്ള ക്ഷേത്രം ബ്രഹ്മാവിന്റെ. കണ്ടോ ഈ സ്ഥലമാണത്. വൃന്ദാവനിൽ ഏത് ക്ഷേത്രത്തിൽ പോയാലും രണ്ടുപേരും ഇവിടെ കാണും. ഏത് ക്ഷേത്രം എടുത്താൽ ഒന്ന് ഹനുമാനും ഒന്ന് ശിവനും, ഇവര് രണ്ടുപേരും തൊഴാതെ അകത്ത് പോകാൻ പറ്റില്ല. പരം വൈഷ്ണവരാണ് അവര്. വീണ്ടും പോയി. ടച്ച് സ്ക്രീനിന്റെ പ്രശ്നമാണ്. ടച്ച് സ്ക്രീൻ തൊട്ടാൽ പ്രഭു. ആ പറയു പ്രഭു. പ്രഭു ഒരു സെക്കൻഡ്. രേഷ്ണ ഡിവോട്ടീസിനെ എല്ലാവർക്കും സ്ക്രീൻ കാണാമോ പ്രഭുവിന്റെ? ഇതിന്റെ ഈ ക്ഷേത്രത്തിന്റെ തൊട്ട് ബാക്കിലാണ് ആ ബ്രഹ്മവൻ. ആ സ്ഥലത്താണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. അവിടെയാണ് ഈ ലീല നടന്നത്, ബ്രഹ്മാവ് വന്ന് ഭഗവാൻ നമസ്കരിച്ചത്. ഊഹ്, ആ സ്ഥലമൊക്കെ കാണണം. ഊഹ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയാണ്. നമ്മൾ വൃന്ദാവനിൽ പോയി ആ സെൻട്രൽ ഇസ്കോൺ ടെമ്പിൾ, അത് മാത്രമല്ല അതിന്റെ ബാക്കിൽ ഇവിടെയൊക്കെ പോയി കാണണം. ഇതൊക്കെ വല്ലാത്ത സ്ഥലങ്ങളാണ്. ഈ 5000 വർഷമായ മരമാണ് ഈ കാണുന്ന മരം. ഈ കേൾക്കുന്നത് ബ്രഹ്മസ്തുതിയാണ്. ഇതവിടുത്തെ കുളം. ഇവിടെ പോയി ചുമ്മാ നടന്നാ മതി. ഇവിടെ പോയി നിങ്ങള് ചുമ്മാ അവിടെ ഇരുന്നാ മതി, ഓട്ടോമാറ്റിക്കലി മൈൻഡ് അതിൽ ആ ഭാവത്തിലോട്ട് പോകും. എന്താ ബ്രഹ്മാവ് ഒന്ന് ഭഗവാനെ നമസ്കരിക്കുന്നുണ്ടോ? ബ്രഹ്മാവ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ ഈ വിഗ്രഹം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ ബ്രഹ്മാവ് വന്ന് ഭഗവാനെ നമസ്കരിക്കുന്നതായിട്ടും ഗോപന്മാരൊക്കെ തൊട്ടടുത്തിരിക്കുകയാണ്. ബ്രഹ്മാവ് നമസ്കരിക്കുമ്പോൾ ഈ ഗോപന്മാരൊക്കെ പെട്ടെന്ന് ബ്രഹ്മാവിന് മനസ്സിലായി ഇത് വന്നത് ഗോപന്മാർ സാധാരണ ഗോപന്മാരല്ലാന്ന്. അപ്പൊ ഭഗവാന് മനസ്സിലായി ബ്രഹ്മാവ് എന്തോ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ
ബ്രഹ്മാവിന് കാണിച്ചു കൊടുക്കും, ഇത് സാധാരണ ഗോപന്മാരല്ല, ഞാൻ തന്നെയാണ് ഗോപന്മാരായിട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഈ ഗോപന്മാരൊക്കെ ചതുർബാഹു വിഷ്ണുവായിട്ട് മാറും. അങ്ങനെ പെട്ടെന്ന് വിഷ്ണുവായിട്ട് മാറും, എന്നിട്ട് ഈ വിഷ്ണുവൊക്കെ ഭഗവാന്റെ ഉള്ളിലോട്ട് കയറിപ്പോകും, കൃഷ്ണന്റെ ഉള്ളില്. അപ്പൊ ഇത് കണ്ട് ബ്രഹ്മന് മനസ്സിലായി ഭഗവാൻ തന്നെയാണ് വിഷ്ണു, വിഷ്ണു തന്നെയാണ് കൃഷ്ണൻ, രണ്ടും ഒന്ന് തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ഈ ഗോപന്മാരായിട്ട് വന്നതും, എല്ലാം സർവവും ഭഗവാനാണെന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ കാലിൽ വീണ് മാപ്പ് കഴിക്കും. അതാണ് ഈ കാണുന്ന വിഗ്രഹം കണ്ടോ, ചുറ്റും ഗോപന്മാരൊക്കെ പിന്നെ വീണ്ടും വരും, അവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ത് സംഭവിക്കുന്നു, അവർക്കൊന്നും മനസ്സിലാവില്ല എന്താണ് നടക്കുന്നതെന്ന്. കണ്ടോ ബ്രഹ്മ നോക്കുമ്പോ എല്ലാം എല്ലാ ഗോപന്മാരും വിഷ്ണു രൂപമായിട്ട് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് സ്ഥലം, ഇഷ്ടപ്പെട്ട? ഇത് സ്ക്രീനിൽ കാണുമ്പോ എങ്ങനെയായിരിക്കും എന്ന് അറിഞ്ഞോ, പക്ഷെ അവിടെ പോകുമ്പോ അറിയാം ഓഹ് വല്ലാത്ത സ്ഥലമാണ്. കഴിഞ്ഞ വൃന്ദാവൻ യാത്രയിൽ നമ്മൾ ഈ സ്ഥലം ഒന്നും കാണിച്ചില്ല, ഞാൻ ഈ സ്ഥലത്ത് പോയില്ലായിരുന്നു. ഒരു 5 മിനിറ്റ്, ഒരു 4 മിനിറ്റ് ഉള്ള ഒരു വീഡിയോ ഉണ്ട്, ഈ കാർട്ടൂൺ, അതുകൂടെ കണ്ടു നമുക്ക് നിർത്താം. ഈ ബ്രഹ്മലീല ഇപ്പൊ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാകും ക്ലിയർ ആയിട്ട്. ബ്രഹ്മാവ് കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ട് തിരിച്ചു നോക്കുകയാണ് ഈ കുട്ടികളൊക്കെ അവിടെ കൃഷ്ണൻ അവിടെ എന്ത് ചെയ്യുന്നു എന്ന് അറിയാനായിട്ട്. ഹേ ഭഗവാൻ, ഐസാ ക്യാ ഹോ ഗയാ കി മുജേ ഭാൻ ഭി ന രഹാ, പൃഥ്വി പർ ആയാ മുജേ ഏക വർഷ ബീത് ഗയാ. वृंदावन चलकर पता किया जाए अपने मित्रों को खोकर ये कृष्ण कर क्या रहा है. ये कैसे संभव है? ये बाल गोपाल तो योग निद्रा में सोए थे और इनके बछड़ों को मैंने ब्रह्मलोक में छिपा दिया था, तो ये यहाँ कृष्ण के साथ कौन खेल रहा है? ये क्या हो रहा है? और मेरे आराध्य विष्णु यहाँ? ब्रह्मा तो मैं हूँ, ये सारे ब्रह्मा कहाँ से आए? ये क्या हो रहा है? हे प्रभु, ये हो क्या रहा है? मेरे प्रभु, ये मुझसे क्या हो गया? क्या अनर्थ किया मैंने? मुझे क्षमा कर दीजिए प्रभु. चतुर्मुखी ब्रह्मा, मैंने तुम्हारी प्रार्थना स्वीकार की और यहाँ अवतरित हुआ, किंतु तुम जैसा महाज्ञानी भी इस माया जाल को समझ ही नहीं पाया और इस परम सत्य को भुला बैठा. तुम मेरे भक्त हो और मुझे पता है तुम्हारे मन में कोई दुर्भावना नहीं है, इसलिए मैंने ये लीला रची ताकि तुम्हें सत्य का भान हो. देखो, मैंने विभिन्न ब्रह्मांडों के ब्रह्माओं को यहाँ आमंत्रित किया ताकि तुम्हें अपने विषय में भी सत्य का ज्ञान हो जाए. इन सहस्त्र ब्रह्मांडों में तुम केवल एक के रचयिता हो, इससे बड़े ब्रह्मांडों में तुमसे कहीं अधिक शक्तिशाली ब्रह्मा भी है. वास्तव में सत्य तुम्हारी कल्पना से कहीं बड़ा और जटिल भी हो सकता है. मेरे प्रभु, आपके तेज के समक्ष तो मैं किसी जुगनू की तरह हूँ. आपका तेज सहस्त्रों सूर्य से कहीं अधिक है. मुझे आश्चर्य है कि आपके ये नन्हे गोपाल मित्र आपके तेज को कैसे नहीं देख पा रहे हैं प्रभु. उनको आप में एक साधारण बाल गोपाल ही दिखता है. उनका प्रेम शुद्ध और निष्पाप है ब्रह्मा. मैं कुछ भी करूं, महान कार्य या तुच्छ, उनका प्रेम वैसा ही रहेगा. वैदिक ज्ञान या ध्यान से मुझे समझना असंभव है. अगर मुझे समझना है, इतने बड़े प्रभाव ഉണ്ടായിട്ട് ഈ ഗോപന്മാർക്കൊന്നും അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ കൃഷ്ണൻ പറയുകയാണ്, ഞാൻ എന്റെ പ്രഭാവം പൂർണ്ണമായിട്ട് കാണിച്ചാലും അവർക്ക് അതൊന്നും വേണ്ടി വരില്ല, അവർക്ക് അതൊന്നും ഇഷ്ടമല്ല, അവരതിനെ കാര്യമായിട്ട് എടുക്കില്ല. കാരണം അവർക്ക് എന്റെ അടുത്ത് പരിശുദ്ധമായ ഭക്തിയാണ്, അതിൽ എന്റെ അടുത്ത് നിന്നൊന്നും പ്രതീക്ഷിച്ചല്ല അവർ എന്റെ അടുത്ത് ഭക്തി ചെയ്യുന്നത്.
ബാക്കിയുള്ളവരൊക്കെ പ്രതീക്ഷയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് ഇവർക്ക് ഒരു പ്രതീക്ഷയില്ല, ഭഗവാനെ തൃപ്തിപ്പെടുത്തണം എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് എന്റെ പ്രഭാവം കണ്ടാലും അവരതിന് കാര്യമായിട്ട് എടുക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. तो उसके लिए केवल प्रेम और भक्ति की आवश्यकता है। ओ कृष्ण, ओ विष्णु मेरे प्रभु, ओ स्वामी, मेरी दुष्टता को क्षमा करें। मुझे आपने अपने विराट स्वरूप का जो दर्शन कराया है, मैं तो आजीवन आपका आभारी रहूंगा। मैं सदा आपके इस बाल स्वरूप का ध्यान करूंगा, जिसमें आप अपने बाल मित्रों के साथ अपनी मधुर बांसुरी बजाते दिखे। मुझे क्षमा करें, मैंने तो एक बहुत बड़ी मूर्खता की है प्रभु। श्री ब्रह्मवन की जय, जगत गुरु श्रील प्रभुपाद की जय, पद्मनाभ स्वामी की जय, जय गौर प्रेमानंदे हरिहरि बोल। आर्केंगिलും എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?